ഹായ് ഫ്രണ്ട്സ്, ചിറമൽ ഫിഷസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇറങ്ങിയിട്ടുള്ളത് ചെറിയ പൊടിമീനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. പൊടിമീൻ എന്ന് പറയുമ്പോൾ വളരുന്ന വലിയ മീനുകളല്ല. ഇതാണ് അറിഞ്ചിൽ. നന്മയുള്ള ലോകമേ കാത് കുളിരെ കേൾക്കുക. ഇത് അറിഞ്ചിൽ. ഈ പുഴയിലെ അറിഞ്ചിൽ മാക്സിമം പോയാൽ 1 ഇഞ്ച് 1.5 ഇഞ്ച് അത്രേ വലുതാവും. എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ പിടിച്ചോണ്ടിരിക്കുന്നത് അവരുടെ ഒരു അഡൾട്ട് പ്രായത്തിലുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മളിത് പിടിക്കുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അരാപ്പമിക്ക് അലിഗേറ്റർ കാരണം കൊടുക്കാനല്ല, അവർക്ക് ഇത് കൊടുത്താലൊന്നും ആവില്ല. ആന വായി അമ്പഴങ്ങാന്ന് പറഞ്ഞ പോലെ. പക്ഷേ നമ്മൾ ഇതിൽ ഇന്ന് പിടിച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അരോണക്കും നമ്മുടെ നീലവാഹക്കും വേണ്ടിയിട്ടാണ്. ആരോടെ നീലവാഹക്ക് വീഡിയോ ഇട്ട സമയത്ത് പലരും നമ്മുടെ കമന്റ് ബോക്സിൽ ഇതിന്റെ ഫീഡിങ്ങിനെ കുറിച്ചൊക്കെ ചോദിച്ചായിരുന്നു. നമ്മൾ ചെയ്യുന്ന ഫീഡിങ് ലൈവ് ഫീഡിംഗ് ആണ് കൂടുതലും. ഈ മീൻ എപ്പോഴും കിട്ടിയില്ലെങ്കിൽ നമ്മൾ ചെമ്മീൻ ഉരിച്ചിട്ടും കൊടുക്കൂട്ടാ, അത് വേറെ കഥ. ഓക്കെ, അപ്പോൾ നമ്മുടെ മീനുകളെല്ലാം നമ്മൾ അക്വറിയത്തിലേക്ക് ഇറക്കി കൊടുത്തിരിക്കുന്നു. കുറച്ച് ചത്തതുണ്ട്, അതിൽ കൂടുതൽ ചാവാത്തതുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി അവർ തിന്ന് തീർക്കട്ടെ. അപ്പോൾ വീണ്ടും പറയുന്നു, ചെറിയ മീനുകളെ വലിയ മീൻ തിന്നും, വലിയ മീനുകളെ നമ്മൾ തിന്നും. അതല്ലെങ്കിൽ തവളയെ പാമ്പ് തിന്നും, പാമ്പിനെ പരുന്ത് തിന്നും. ഇതൊക്കെ പണ്ട് നമ്മൾ പഠിച്ചില്ലല്ലേ. അപ്പോൾ ആ ഒരു സ്പീഡിൽ അങ്ങ് എടുത്താൽ മതി. എല്ലാവരും നെഗറ്റീവ് അടിച്ച് വരുന്നവർ നെഗറ്റീവ് അടിക്കട്ടെ, അല്ലാതെ എന്താ പറയാം അല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ ഈ മീനുകളുടെയും ഈ അക്വറിയത്തിൻ്റെ ആയിട്ടുള്ള എല്ലാ ഫുൾ വീഡിയോകളും നമ്മുടെ ചാനലിലുണ്ട്. ഇഷ്ടപ്പെട്ടവരൊക്കെ കയറി കാണാൻ മറക്കരുത്. ഓക്കെ, താങ്ക് യു, ബൈ.